ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് സ്ക്രീൻ മീഡിയയിലേക്ക് സ്വാഗതം. പ്രശാന്ത് ലില്ലിന്റെ സംവിധാനത്തിൽ യാഷ് നായകനായിരുന്ന KGF 2 പ്രിവ്യൂ ഷോ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ചിത്രത്തിന്റെ ട്രെയിലർ എന്ന് റിലീസാവുമെന്നും ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ കൺഫേം ആയിട്ടുണ്ട്. സാധാ ഒരു ചെറിയൊരു ഇൻഡസ്ട്രി ആയിരുന്ന കന്നഡ ഇൻഡസ്ട്രിയെ വേറെ ലെവലിൽ എത്തിച്ച ചിത്രമാണ് യാഷ് നായകനായി എത്തിയ KGF. ആ ഒരു ചിത്രം കർണാടകയിൽ മാത്രമല്ല പാൻ എന്ന ലെവലിൽ ശ്രദ്ധ നേടുവാനായിട്ട് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന് ഇത്രത്തോളം എക്സ്പെക്ടേഷൻസ് ആരാധകർക്ക് ഉള്ളത്. KGF 2 മലയാളം വേർഷനായി നാരേഷൻ ചെയ്തിരിക്കുന്നത് പൃഥ്വിരാജാണ്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജ് ഇപ്പോൾ ഈ ഒരു ചിത്രം കണ്ടിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം നൽകിയ ട്വിറ്റ് ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്നത് KGF 2 അത്ഭുതപ്പെടുത്തി എന്നാണ്. മാജിക് ഫ്രെയിംസും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും ചേർന്നാണ് ഈ ഒരു സിനിമയെ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. പിന്നെ KGF 2 ട്രെയിലർ റിലീസ് ചെയ്തിട്ടും ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ കൺഫേം ആയിട്ടുണ്ട്. ഈ ഒരു ചിത്രം April 14 വേൾഡ് വൈഡ് ആയി റിലീസിനായിട്ട് എത്തുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ March 27 എത്തുന്നതായിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ കൺഫേം ആയിരിക്കുകയാണ്. സിനിമയുടേതായി നേരത്തെ പുറത്തിറങ്ങിയ ടീസർ വൻപൻ റെക്കോർഡുകളായിരുന്നു സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. 150 മില്യൺ വ്യൂസും കടന്ന് വലിയൊരു റെക്കോർഡ് തന്നെയാണ് KGF ആ ഒരു ടീസർ സൃഷ്ടിച്ചത്. എങ്കിൽ ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ട്രെയിലർ എന്തെല്ലാം റെക്കോർഡുകളാണ് മറികടക്കുക എന്ന് കാത്തിരുന്നു തന്നെ കാണാം. ഇനി അടുത്ത അപ്ഡേറ്റ്, ദുൽഖർ സൽമാൻ നായകനായി റോഷൻ ആൻഡ്രൂസിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന സല്യൂട്ട് 2 മൂവി ഡയറക്ട് ആയി OTT റിലീസിന് ഒരുങ്ങുന്നു. ഒരു സിനിമ January 14 തിയേറ്ററിൽ എത്തുമെന്നാണ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. എങ്കിലും കോവിഡിന്റെ 3-ാം തരംഗം മൂലം ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് ചിത്രത്തെ പറ്റിയുള്ള യാതൊരുവിധ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നില്ല. ഇതിനു പിന്നാലെ ദുൽഖർ സൽമാൻ നായകനായി തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമായി ഒരുങ്ങുന്ന ഹേസിനാമിക മൂവി ഇന്ന് തിയേറ്ററുകളിൽ എത്തുകയും ചെയ്തു. ദുൽഖർ സൽമാന്റെ കരിയറിൽ ആദ്യമായി ഒരു മുഴുനീള പോലീസ് കഥാപാത്രമായി അരവിന്ദ് കരുണാകരൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനായാണ് അദ്ദേഹം എത്തുന്നത്. താരമായ ഡയാന പെൻഡിയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ബോബി സഞ്ജയുടേതാണ് ചിത്രത്തിന്റെ തിരക്കഥ. ദുൽഖറിന്റെ തന്നെ പ്രൊഡക്ഷൻ കമ്പനിയായ വൈഫയർ ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന 5-ാമത്തെ ചിത്രം കൂടിയാണ് സല്യൂട്ട്. അപ്പോഴെന്തായാലും ഈ ഒരു ചിത്രം തിയേറ്റർ റിലീസ് ഒഴിവാക്കിക്കൊണ്ട് ഡയറക്റ്റായി ഇപ്പോൾ OTT റിലീസിന് ഒരുങ്ങുന്നു എന്നാണ് അപ്ഡേറ്റ്സുകൾ പുറത്തു വരുന്നത്. സോണി ലൈവിലൂടെ ആയിരിക്കും ചിത്രം ഡയറക്റ്റ് ആയി OTT റിലീസ് ആയിട്ട് എത്തുക. ഇതിനായി ഒരു വൻപൻ തുക തന്നെയാണ് അണിയറ പ്രവർത്തകർക്ക് സോണി ലൈവ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള ഫ്രണ്ട്സ്, ഒരു വീഡിയോ ഇഷ്ടമല്ല എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമല്ല ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെ ചെയ്താലേ ഞങ്ങളുടെ തന്നെ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നേരത്തെ തന്നെ നോട്ടിഫിക്കേഷൻ ആയി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലൊരു ഇൻട്രസ്റ്റിംഗ് ആയൊരു വീഡിയോ ആയി കാണാം ഫ്രണ്ട്സ്. ബൈ.